ഞാന് ഹജ്ജ് കഴിഞ്ഞ് വരികയാണ്. അറിയുമോ, ഞങ്ങളുടെ നേതാവ് ലോകത്തിന്റെ നേതാവുമായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കനാവിൽ ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നൊരു വിവരം അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് പറയാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ ബഹ്റാമൽ മജൂസി ചോദിക്കുകയാണ്, അതിനുള്ള തെളിവെന്താണ്? ഉടനെ മാനവറകളെന്ന് കരം കൊണ്ട് തലോടിയപ്പോൾ ഈ വയോധികനായ മനുഷ്യൻ അരോഗദൃഢഗാത്രനായി മാറി. എന്നിട്ട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു കർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം കൊണ്ട് സുവിശേഷം പറയാൻ മാത്രമുള്ള ഏതൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് ആമക്കളും രണ്ട് പെമ്മക്കളുമാണ്. ഞാൻ എൻ്റെ സ്വത്തൊന്നും പുറത്തു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മക്കളെ തന്നെ തമ്മിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അപ്പോൾ സ്വത്തൊന്നും പോയിട്ടില്ലല്ലോ, അങ്ങനെ വല്ലതും ചെയ്തതിൻ്റെ പേരിലാണോ? അപ്പോൾ അബ്ദുല്ലാഹി മുബാറക്ക് നിങ്ങൾ പറഞ്ഞു, അത് നന്മയല്ല, അത് തിന്മയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമല്ല കിട്ടുക, നിങ്ങൾക്ക് ദോഷമാണ് കിട്ടുക. പിന്നീട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ വേറെ എന്താണ് പറയാനുള്ളത്? അപ്പോൾ പറയുകയാണ്, ഞാൻ എൻ്റെ രാത്രിയെ മൂന്ന് ഭാഗമാക്കി ഞാൻ മാറ്റും. ഒരു ഭാഗം ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ കണക്കുകളെല്ലാം നോക്കും. ഒരു ഭാഗം ഞാൻ എൻ്റെ ആരാധനയിൽ മുഴുകും. അടുത്ത ഒരു ഭാഗമോ ഞാൻ വിശ്രമത്തിലാണ്. ഇങ്ങനെ എന്റെ രാവിനെ ഞാൻ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആളാണ്. അതാണോ എനിക്ക് നന്മ കിട്ടാനുള്ള കാരണം? അല്ല, അതിലും നിങ്ങൾക്ക് നന്മയുടെ ഒരു വശം കാണുന്നില്ല. എന്നാൽ പിന്നെ എന്തായിരിക്കും നിങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള കാരണം? ഇങ്ങനെ ഒരു വിവരം നിങ്ങളെ അറിയിക്കാനുള്ള കാരണം? ഉടനെ ബഹ്റാം അൽ മജൂസി പറയുകയാണ്, എന്റെ വീട്ടിൽ വർഷത്തിൽ ഒരിക്കൽ ഞങ്ങളുടെ മതാചാര പ്രകാരമുള്ള വലിയ ഒരാഘോഷം നടക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വലിയ ഒരാഘോഷം നടക്കും. ആഘോഷം കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം വലിയ സദ്യയാണ്, VIP കൾക്കുള്ള സദ്യയാണ്, പിന്നീടോ സാധാരണക്കാർക്കുള്ള സദ്യയാണ്. അങ്ങനെ VIP കൾക്ക് വേണ്ടി എന്റെ വീട്ടിൽ നല്ല ഒരു സദ്യ ഒരുക്കിയപ്പോൾ അന്നുണ്ടാക്കിയ ഭക്ഷണത്തിന് കണക്കില്ല, വിഭവങ്ങൾക്ക് കണക്കില്ല. എല്ലാം ഞാനിങ്ങനെ തയ്യാർ ചെയ്ത് റെഡിയാക്കി. വിരുന്നുകാർ വന്നു, രാത്രിയായപ്പോൾ വീട്ടുകാരുറങ്ങി, എല്ലാവരും വിശ്രമത്തിലാണ്. വീട്ടിലുള്ള പാറാവുകാരും വേലക്കാരും എല്ലാം വിശ്രമത്തിലാണ്. ഞാനിങ്ങനെ ഉണർന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ വന്നിട്ട് എന്റെ വീടിന്റെ വാതിൽ മുട്ടി. എന്നിട്ട് പറഞ്ഞു, എന്റെ വീട്ടിലെ വിളക്ക് കെട്ടുപോയി, നിങ്ങളൊന്ന് തിരി തരുമോന്ന് ചോദിച്ചു. തീ തടയാൻ പാടില്ല എന്നാ. അപ്പോ മജൂസികളുടെ വിശ്വാസപ്രകാരം രാത്രി തീ കൊടുക്കാൻ പാടില്ല എന്നാ. തീ ഇന്നുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവൂല. പണ്ട് മണ്ണെണ്ണ വിളക്കിൽ ജീവിച്ച ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു വീട്ടിലെ വിളക്ക് കെട്ടാൽ അടുത്ത വീട്ടിൽ പോയി വിളക്ക് കൊളുത്തിക്കൊണ്ടുവരും. അത് ഓർമ്മയുള്ള ചില്ലറ പ്രായമുള്ളവരെ ഇവിടെ കാണൂ. ഞങ്ങൾക്കത്ര പ്രായമില്ലെങ്കിലും പഠിച്ച കോളേജിൽ വലിയ ദാരിദ്ര്യമായിരുന്നുകൊണ്ട് പണ്ട് മണ്ണെണ്ണ വിതരണമൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം മണ്ണെണ്ണ വരും. അന്ന് കറണ്ടില്ലാത്തൊരു കോളേജിലാണ് ബുഖാരിയിൽ അന്ന് പഠിച്ചത്. അന്ന് വൈകുന്നേരം ക്യാൻറ്റീനിലെ മാമയായിട്ട് ബഹളം ഉണ്ടാക്കുക, മണ്ണെണ്ണ വിതരണം ചെയ്യുമ്പോൾ അത് കൂടുതൽ കിട്ടാൻ വേണ്ടിയാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിളക്ക് കൊളുത്തി പഠിക്കുന്നൊരു കാലം.
ഇന്നുള്ള ആളുകൾക്ക് എത്ര പുതിയ ജനറേഷൻ ആണെന്നും മനസ്സിലാവില്ല. ഏതായാലും രാത്രിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടി വന്ന് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിൽ ഒരു പ്രയാസം, എന്റെ മതാചാരപ്രകാരം അങ്ങനെ വിളക്ക് കൊളുത്തി കൊടുക്കാൻ പാടില്ല. പക്ഷെ രാത്രിയിൽ ഒരു പാവപ്പെട്ട സ്ത്രീ വന്നിട്ട് വീട്ടിൽ വിളക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ എങ്ങനെ അപ്പോൾ കൊടുക്കാതിരിക്കുക? ഞാൻ എല്ലായിടത്തും നോക്കി, ആരും അറിയുന്നില്ല. ഞാൻ മെല്ലെ വിളക്ക് കൊളുത്തി കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, വിളക്ക് കിട്ടുപോയി, ഒന്നുകൂടി കൊളുത്തി തരണം. അങ്ങനെ മൂന്നാമതും വന്നു, വിളക്ക് കെട്ടുപോയി. എന്നിട്ട് ബഹാന അവിടുന്ന് ബഹറാമൽ മജൂസി എന്ന് പറയുന്ന ആളോട് പറയാണ്, ഞാൻ വിളക്ക് കെട്ടു, വിളക്ക് കെട്ടു എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നത് വിളക്ക് കൊളുത്താവൻ മാത്രമല്ല, എന്റെ വീട്ടിലതാ മൂന്ന് പെൺമക്കളുണ്ട്, അവരെ ഭക്ഷണം കഴിച്ചിട്ട് കാലങ്ങളായി, അവരെ വിശന്ന് എരിപൊരി കൊള്ളുകയാണ്, അവർക്കൊന്നും കൊടുക്കാനില്ല. ഇന്നിവിടെ സദ്യ നടന്നു എന്നറിഞ്ഞപ്പോ ഈ വിളക്ക് കൊളുത്താൻ വരുമ്പോ എന്തെങ്കിലും ഒന്ന് തരുമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്റെ പെൺമക്കൾ കിടന്ന് നിലവിളിക്കുകയാണ്, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അത് തിരിച്ചറിയാനും വേണം ഒരു കാരുണ്യം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ വിശന്ന് പൊരിഞ്ഞിട്ട് കഴിക്കാനൊന്നും കിട്ടിയിട്ട് കുറേ ദിവസമായി. അങ്ങനെ ഞാൻ മദീനത്തെ പള്ളിയുടെ മുറ്റത്ത് മണൽ കിടന്നുരുളുകയാണ്. ഇൽമു പഠിക്കാൻ വേണ്ടി അബൂ ഹുറൈറ തങ്ങൾ അധ്വാനിച്ച അങ്ങനെ. അപ്പോൾ ഓരോരുത്തർ പോകുമ്പോഴും പറയും, ഓ പാവം കുട്ടി, അപസ്മാരം ബാധിച്ചതായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എനിക്ക് അപസ്മാരമൊന്നുമില്ല, എനിക്ക് വിശന്നിട്ട് വയ്യാഞ്ഞിട്ട് ഞാൻ കിടന്നുരുളുകയാണ്. ഒരിക്കലും എനിക്ക് വല്ലാണ്ട് വിശന്നു പോയിട്ട് ഞാൻ പോയവരോട് ഒരു ആയത്തിന്റെ തഫ്സീർ ചോദിച്ചു. എല്ലാവരും പറഞ്ഞു പറഞ്ഞു പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ മനസ്സിലായി, എനിക്ക് ആയത്തിന്റെ തഫ്സീർ ഒന്നുമല്ല അറിയേണ്ടത്, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, അബൂ ഹുറൈറ വരൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയി. എനിക്ക് ഒരു പാത്രത്തിൽ പാല് തന്നു, എന്നിട്ട് പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ വിഷമിക്കുകയാണ്, ഞാനിങ്ങനെ വിശന്ന് കറങ്ങി വന്നപ്പോൾ തങ്ങൾ എൻ്റെ അടുക്കൽ പാലിൻ്റെ പാത്രം നിന്നിട്ട് അഹ്ലുസ്സുഫത്തിന് മുഴുവനും കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് തരാണ്ട് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ട് അവസാനം ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, കുടിക്കൂ അബൂ ഹുറൈറ, ഇനിയും കുടിക്കൂ, വയറു നിറയട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പള്ള നിറച്ചും പാല് തന്നു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ ഒരുപാട് കഷ്ടപ്പെട്ടു ഇൽമു പഠിക്കാൻ. ഇമാം ബുഖാരി തങ്ങൾ താഴ്വരയിൽ കിടന്നിട്ട് പച്ചില കഴിച്ചു. താരിഖുൽ ഇമാമുൽ ബുഖാരിയിലുണ്ടിത്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് ആളുകൾ ചിലപ്പോൾ ചോദിക്കാനൊരു പ്രയാസമുള്ളതുകൊണ്ട് ഞാൻ വന്നതാണ്. ഞാൻ പിന്നെയും വിളക്ക് കൊളുത്താൻ വന്നത് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ബഹറാമൽ മജൂസി പറയുകയാണ്, ഞാൻ വീട്ടിലെ മാളികയിലേക്ക് കയറിയിട്ട് അതാ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളെടുത്തു, പട്ടുവസ്ത്രങ്ങളെടുത്തു, ആഭരണങ്ങളെടുത്തു, വലിയ ഒരു ലഗേജങ്ങ് തയ്യാറാക്കിയിട്ട് ഞാൻ ആ സ്ത്രീക്ക് കൊടുത്തു കൊണ്ടുപോയിക്കോ മോളെ, വേണ്ടതെല്ലാം ഇതിലുണ്ട് മോളെ, ദീനാറുണ്ട്, ദിർഹമുണ്ട്, നല്ല പട്ടുവസ്ത്രങ്ങളുണ്ട്, നല്ല ഭക്ഷണമുണ്ട്. ഇതെല്ലാം കൂടെ കെട്ടിക്കൊടുത്തപ്പോ ഈ സ്ത്രീ പറഞ്ഞു, എനിക്കിത് എടുക്കാൻ കഴിയില്ല, എനിക്ക് ആഫിയത്തില്ല പാപ്പാ, ഇത് കൊണ്ടുപോകാൻ എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആന ഷൈഖുൻ സമിനുൻ, ഞാൻ വലിയ വയസ്സായിപ്പോയ ആളാണ് മോളെ, ഞാൻ എങ്ങനെ കൊണ്ടുവരാനാ? അപ്പോ പറഞ്ഞു, എനിക്കും തീരെ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ അവസാനം ആ സാധനങ്ങളും താങ്ങിയിട്ട് ആ സഹോദരിയുടെ കൂടെ പോയി. വീട്ടിൽ ചെന്നപ്പോൾ വിശന്ന വയറൊട്ടിയ ഓമന മക്കൾ കിടന്ന് നിലവിളിക്കുകയാണ്. മക്കളെ പറ്റിക്കാനൊരു പാത്രം അടുപ്പത്ത് വച്ചിട്ടിറങ്ങിയ ഉമ്മയാണ്. ഞാനവർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചപ്പോൾ അവർ തുള്ളിച്ചാടാൻ തുടങ്ങി. ഞാനവർക്കുള്ള പട്ടുവസ്ത്രം കൊടുത്തു.
അവരാവേശത്തിൽ അലതെല്ലാം തുടങ്ങി. പാതിരാത്രിയാണ്, എന്റെ വീട്ടുകാരൊന്നും അറിയുന്നില്ല. അവസാനം ഞാൻ അവിടുന്ന് ഇറങ്ങാൻ ഒരുങ്ങിയപ്പോൾ ആ മൂന്ന് മക്കളും കൂടെ ദുആ ചെയ്തു, അല്ലാ പടച്ചവനെ, ഞങ്ങൾക്കിതെല്ലാം കൊണ്ടെത്തുന്ന ഈ വയോധികനായ മനുഷ്യന് ഞങ്ങളുടെ കരളിന്റെ കാതലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാളികയുടെ ചാരത്തൊരു മാളിക നൽകണേ അല്ലാ എന്ന് അന്ന് ദുആ ചെയ്തിട്ടുണ്ടാവോ മനമക്കൾ? ഞാൻ ആ പ്രാർത്ഥനയും കേട്ടുപോന്നു. പിന്നെ ഞാനത് പിന്തുടർന്നിട്ടൊന്നുമില്ല, എനിക്കൊന്നിട്ടും മനസ്സിലായിട്ടില്ല, എന്റെ വീട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല, ഞാൻ അങ്ങനെ കൊണ്ടു കൊടുത്തു എന്നും ഒന്നും അറിയില്ല. ഇപ്പോൾ നിങ്ങൾ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കറിയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ. അദ്ദേഹം റസൂലുള്ളാഹി തങ്ങൾ അംഗീകരിക്കുന്ന ആളായി. മക്കളുടെ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തി, കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. ഇതാണ് അബ്ദുല്ലാഹി ബിൻ മുബാറക് തങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അറിയുമോ സഹോദരന്മാരെ, അപ്പോൾ പാവങ്ങളെ സഹായിക്കുമ്പോൾ ആ സഹായിക്കപ്പെടുന്ന പാവങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പ്രാർത്ഥന എന്നേക്കും നമുക്ക് വിജയത്തിനുള്ളൊരു നിദാനമാണ്, നമുക്ക് ലോകത്തെ മുഴുവനും ജയം ലഭിക്കാനുള്ള കാരണമാണ്. നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ മഹാന്മാരായ അലിമീങ്ങൾ അവരെഴുത്തോടെ മുന്നോട്ട് പോകുന്നത് അറിയുമോ? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉടുതുണിക്ക് മറുതുണി നൽകിയത്, കിടക്കാനിടം നൽകിയത്, കുടിക്കാൻ വെള്ളം നൽകിയത്, പഠിക്കാൻ പാഠശാല നൽകിയത്, നല്ലവരായ നിങ്ങളെപ്പോലെയുള്ള സഹായികൾ അതിന് നേതൃത്വം നൽകിയതാരാണ്? നമ്മുടെ അലിമീങ്ങളാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ബറക്കത്ത് അതാണ്. ഡൽഹിയിലും യു പിയിലും ബീഹാറിലും ജാർഖണ്ഡിലും ഒക്കെ ചെന്നാൽ അവിടെയുള്ള എത്രയോ പാവങ്ങളായ ആളുകൾ അവർക്ക് അറിവും അന്നവും ഒക്കെ നൽകിയതിൽ നമ്മുടെ ഉസ്താദുമാർക്ക് വലിയ പങ്കുണ്ട്. ഈ വരുന്ന മാർച്ച് മാസമല്ലേ നമ്മുടെ വെസ്റ്റ് ബംഗാൾ മർക്കസിൻ്റെ സമ്മേളനം? മാർച്ച് 4-5, മാർച്ച് 17, 18, 19 തീയതികളിൽ വെസ്റ്റ് ബംഗാളിൽ നമ്മുടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൽ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർക്ക് പോകുന്ന ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. നമ്മുടെ മർക്കസ് പോലെ വലിയൊരു സ്ഥാപനത്തിന്റെ സന്നദ്ധാനല്ല, മർക്കസിൽ നിന്ന് പഠിച്ച, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നൂറാനിയുടെ കൂടെ പഠിച്ച അദ്ദേഹത്തിന്റെ സീനിയർമാരായ സുഹൈർ നൂറാനിയും സാബിത്ത് നൂറാനിയും മുഹമ്മദ് അലി നൂറാനിയും ഒക്കെയുണ്ടവിടെ. അവരെല്ലാം അവിടെ പോയപ്പോൾ പാടത്ത് ജനിച്ചു വീണ് പാടത്ത് മരിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെയുണ്ട്. അവർക്ക് അറിവില്ല, അവർക്ക് വീടില്ല, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസമില്ല. അങ്ങനെ അവിടെ പോയി കഷ്ടതകളുടെ നടുവിൽ അവർക്ക് അറിവും അന്നവും എല്ലാം കൊടുക്കാൻ വേണ്ടി അവിടെ സ്ഥാപനമുണ്ടാക്കി, ത്വയ്ബ ഗാർഡൻ. അവിടെ വെസ്റ്റ് ബംഗാളിലെ മാജി ഗണ്ടയിൽ സ്ത്രീകൾക്ക് പഠിക്കാനൊരു സ്ഥാപനം. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ 60 വയസ്സു കഴിഞ്ഞ ഉമ്മമാര് വരെ വന്നിട്ട് അലിഫും ബായും പഠിക്കുന്നു. അവിടുത്തെ ദറുസിൽ മക്കൾ ഓതാൻ വരുന്നത് നല്ല വിദ്യാഭ്യാസം കിട്ടുമെന്ന നിലക്കല്ല, ആദ്യം അവിടെ ഓതാൻ വരുന്നത് 3 നേരം ഭക്ഷണം കിട്ടുമല്ലോ എന്ന നിലക്ക് അവിടെ പഠിക്കാൻ വരുന്ന മക്കളുണ്ട് കേട്ടോ. 3 നേരം ഭക്ഷണം കിട്ടുമല്ലോ എന്റെ കുട്ടി അവിടെ ആക്കിയാൽ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടാക്കിയ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ തലബത്തുൽ ഇൽമ ലിഗൈരില്ലാ,
അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി എന്ന നിയ്യത്തിലല്ല ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. എന്റെ വാപ്പ മരിച്ചു പോയപ്പോൾ ഇക്കാക്ക കൊണ്ടുപോയി യത്തീംഖാനയിലാക്കിയതാണ്. പിന്നീട് പഠിച്ചു വന്നപ്പോൾ പിന്നെ അത് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ആകാതിരിക്കാൻ പറ്റിയില്ല. ഇമാം ഗസാലി തങ്ങളുടെ ചരിത്രത്തിൽ കാണും. അങ്ങനെ വളരെ ദാരിദ്ര്യമുള്ള സമയത്ത് ആ ദാരിദ്ര്യത്തിൽ നിന്ന് ആളുകളെ കൈപിടിച്ചുയർത്തി സാധുക്കളായ ഞങ്ങൾ ഖാദിസിയുടെയും ഇന്ത്യൻ വെൽഫെയർ അസോസിയേഷന്റെയും കീഴിൽ 10,000-ലേറെ ആളുകൾക്കാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് ഉപയോഗിച്ച തുണിയും കുപ്പായവും വാങ്ങിക്കൊണ്ടുപോയി വിതരണം ചെയ്തത്. അവിടെയുള്ള ആളുകൾക്കത് പുതിയ കോടി വസ്ത്രമാണ്. ഈ ഡിസംബറിൽ അവിടെ മരം കോച്ചുന്ന തണുപ്പാണെന്ന് പറഞ്ഞ് കുറെ ആളുകൾ വിഷമം പറഞ്ഞു. 2,000-ലേറെ ആളുകൾക്ക് ബ്ലാങ്കറ്റ് വിതരണം ചെയ്യാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ സഹായിച്ചത് മുഴുവനും സോഷ്യൽ മീഡിയയിലൂടെ ഒരു പരസ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് 2,000-ലേറെ ആളുകൾക്കുള്ള ബ്ലാങ്കറ്റ് വിതരണം ചെയ്യാനുള്ള അവസരം ഉണ്ടായത്. അള്ളാഹു അതിനെ സഹായിച്ചവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതിലൊരാൾ തന്നെ 1,000 ബ്ലാങ്കറ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന്റെ പൈസ പിന്നീട് തന്നു. വേറൊരാൾ 100 തന്നു, വേറൊരാൾ 200 തന്നു, വേറൊരാൾ 5 തന്നു, വേറൊരാൾ 1 തന്നു. അങ്ങനെയാണത് സംഘടിപ്പിച്ച് അൽഹംദുലില്ലാഹ് അത്രയേറെ ആളുകൾക്ക് ഈ മരം കോച്ചുന്ന തണുപ്പത്ത് കൊണ്ടുപോയി വസ്ത്രം കൊടുക്കാൻ, അവർക്ക് പുതപ്പ് കൊടുക്കാൻ അവസരമുണ്ടായത്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പ്രിയമുള്ളവരെ, 70 വയസ്സ് കഴിഞ്ഞ അബ്ദുൽ ഗഫൂർ സാഹിബ് വെസ്റ്റ് ബംഗാളിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ താമസിച്ച വീട്ടിന്റെ ഉള്ളിലേക്ക് അദ്ദേഹം വന്നു. അദ്ദേഹം അലിഫും ബൈയും പഠിക്കുക, അലിഫ് സബർ ആ എന്ന് തുടങ്ങിയിട്ട് പഠിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ? എനിക്കൊന്ന് ഖുർആൻ ഓതണം, എന്റെ ജീവിതം കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല. അവിടെയാണ് നമ്മുടെ കുട്ടികൾ പ്രവർത്തിക്കുന്നത്, അവിടെയാണ് നമ്മുടെ ആലിമീങ്ങൾ. അവരോട് ചോദിക്കുമ്പോഴാണ് അവർക്ക് എല്ലാ നന്മയും ലഭിക്കുമ്പോൾ ദുആരക്കും പഠിച്ചവനെ ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് കുട്ടികളെ വിട്ടുതന്ന ഷെയ്ഖ് സാഹബ് എന്നവർ പറഞ്ഞാൽ അത് ഉസ്താദ് അവർഗളാണ്. ഷെയ്ഖ് സാഹബിന് വേണ്ടി അവർ ദുആരക്കും. നമ്മുടെ പ്രസ്ഥാനത്തിനും നേതാക്കൾക്കുള്ള ബർക്കത്ത് ഇതുപോലെയുള്ള ലക്ഷക്കണക്കായ പാവങ്ങൾ, പ്രിയമുള്ളവരെ, ഒരുപാട് ദൈന്യതകളുടെ ഇടയിൽ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനം അൽഹംദുലില്ലാ സേവനം ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനായ ഷൗക്കത്ത് നഈമി കശ്മീരിൽ അതുപോലെയുള്ള നിരവധി സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് 7,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെയും നമ്മുടെയും എല്ലാം പ്രവർത്തനങ്ങളിൽ എല്ലാവിധ ബറക്കത്തും വളർച്ചയും നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ലോകത്തിന്റെ നാനാദിക്കിലും എത്രയെത്ര പാവങ്ങളാണ്, എത്രയെത്ര വിഷമം അനുഭവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഒരിക്കൽ പോയി കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം മാർച്ച് മാസത്തിലാണ്, കോൾഡസ്റ്റ് നൈറ്റ് ഓഫ് കശ്മീരിലാണ്, അവിടെ ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ ചെന്നതാണ്. പൂഞ്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് പള്ളി ഉദ്ഘാടനം. അവിടുത്തെ തണുപ്പിന്റെ ഊക്ക് നിങ്ങൾക്കറിയുമോ? ഞങ്ങൾ അന്ന് മലഞ്ചെരുവിലൂടെ യാത്ര ചെയ്യുമ്പോൾ വാഹനം അല്പസമയമൊന്ന് നിർത്തിയിട്ടാൽ മഞ്ഞ് മൂടിയിട്ടതിന്റെ ഉള്ളിൽ ഇരുന്ന് മരിച്ചു പോവുകയല്ലാതെ വേറെ നിർവാഹമില്ല. അത്രയും വലിയ കൊടും തണുപ്പുള്ള രാത്രിയാണ്. പെയ്യുന്നത് മഴത്തുള്ളിയല്ല, മഞ്ഞുതുള്ളികളാണ്. അല്പം വണ്ടിയൊന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ ഇതൊരു മഞ്ഞുകൂനയാവുമെന്നല്ലാതെ വേറെ ഒന്നും അവിടെ കിട്ടാനില്ല. അത്രയും പ്രയാസമുള്ള യാത്ര. ഞങ്ങൾ ചെന്നപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ട പള്ളിയുടെ മേലെയും സൈഡിലും എല്ലാം മഞ്ഞ് കിടക്കുകയാണ്. അവിടെ വരുന്ന ആളുകളെല്ലാം നമ്മുടെ നാട്ടിലൊക്കെ കുന്തിരിക്കും പുകക്കുന്ന ചട്ടിയില്ലേ, അതുപോലെ ഒരു ചട്ടിയിൽ കനലിട്ടിട്ട് അവർ കുപ്പായത്തിന്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. നമുക്കതൊക്കെ മനസ്സിലാവോ? നമ്മുടെ നാട്ടിലൊക്കെ സാമ്പ്രാണി പോക്കുന്ന ഒരു ചട്ടിയുണ്ടല്ലോ, ആ ചട്ടിക്ക് ഒരു പിടുത്തൊക്കെ വെച്ചിട്ട് ആളുകൾ കുപ്പായത്തിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുക ചൂട് കിട്ടാൻ. അത്രയും കൊടും തണുപ്പുള്ള സമയം. എങ്ങനെയെങ്കിലുമൊക്കെ പിറ്റേന്ന് പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു, അവിടുന്ന് പോരേണ്ടതുണ്ട്. ഞങ്ങള്
ജമ്മുവിലേക്ക് വന്നു. അങ്ങനെ ജമ്മുവിൽ വരുമ്പോൾ തന്നെ പറയെ വൈകിപ്പോയി. സാധാരണഗതിയിൽ ഇങ്ങനെ മഞ്ഞു പെയ്യുന്ന സമയമായാൽ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള റോഡ് ബ്ലോക്കായി പോവും, മുഗൾ റോഡ്. അങ്ങനെ ആളുകൾക്ക് പ്രയാസാവും. ഞങ്ങൾ രാവിലെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ കുറച്ചാളുകൾ രാത്രി കുറേ വൈകി വെളുപ്പിനെത്തി. അപ്പോൾ കുറച്ചാളുകൾ വന്നിട്ട് പറഞ്ഞു, അവിടെ പ്രയാസമുള്ള ആളുകളുണ്ട്, അവരെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള ഷൗക്കത്തിനെയും ഇവിടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളും ഞങ്ങളുടെ സഹപാഠികളും അനുജന്മാരും ഒക്കെയാണ്. അവരുടെ കൂടെ ചെന്നപ്പോൾ ഒരു ഭാഗത്ത് പോലീസുകാർ, മറുഭാഗത്ത് പാവങ്ങളായ ആളുകൾ. കാരണം യാത്ര മുടങ്ങിക്കിടക്കുന്ന ആളുകൾ അവിടെ ഒരു പോലീസ് ക്യാമ്പിന്റെ ഉള്ളിൽ കയറിയിട്ട് പോലീസുകാർ അവരെ പുറത്താക്കാൻ നോക്കുന്നു. അപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് വിഷമം, അവർക്ക് ഭക്ഷണവും ഇല്ല, തണുപ്പുമായി ആകെ പ്രയാസത്തിലാണ്. ഞങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ചെറിയ സേവന പ്രവർത്തനങ്ങൾക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വന്നവരാണ്. അപ്പൊ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ ഇവരോട് പറഞ്ഞിട്ട് ഇവരെ ഒന്ന് ഒഴിവാക്കി തരണം. പാവപ്പെട്ടവർ പറഞ്ഞു, മൗലാന സാഹാബ് ഹംകോ ഖാനാ നഹി പീനാ നഹി ഹം ചോട്ടെ ബച്ചോങ്കെ ലേക്കർ കഹാൻ ജായെങ്കേ, ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് എവിടെ പോകാനാണ് എന്ന് ചോദിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു ഫണ്ടും ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ ഓർമ്മ വന്നത്, ഞങ്ങളുടെ മഹത്തുക്കളായ ഉസ്താദുമാരിത് കണ്ടാൽ വെറുതെ പോകില്ലല്ലോ. പ്രത്യേകിച്ചും ഷെയ്ഖുന ഉസ്താദ് അവരെ പോലുള്ള ആളുകൾ ഈ രംഗത്താണ് കാണുന്നതെങ്കിൽ അവർ കൈവീശിപ്പോല. അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യാം. കമ്പോളത്തിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങി, കുട്ടികൾക്ക് റൊട്ടിയും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതിന് ഫണ്ടും ഇല്ല, വേറെ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ആരോടെങ്കിലും പറഞ്ഞാൽ സഹായിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് അവർക്കാവശ്യമുള്ള കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി ഞങ്ങൾ കുറേ ദൂരെ വണ്ടി കൊണ്ടുപോയിട്ടു. കാരണം ആളുകൾ വന്ന് തിരക്കാക്കി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായി പോവല്ലോ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഞങ്ങളങ്ങനെ ദൂരെ കൊണ്ടിട്ടിട്ട് അവിടെയുള്ള ആളുകളോട് പറഞ്ഞു, ഞങ്ങളിത് വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾ തിരക്കാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോവും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് രണ്ട് മൂന്ന് പ്രതിനിധികൾ വന്ന് ഇത് ഏറ്റെടുക്കണം, എന്നിട്ട് നിങ്ങൾ ചിട്ടയോടെ വിതരണം ചെയ്യണം. ചെറിയ മക്കൾക്ക് ഞങ്ങൾ കൊടുക്കാം. അങ്ങനെ അവർ വേണ്ട എല്ലാ സജ്ജീകരണവും ചെയ്തു തന്നു. അങ്ങനെ അൽഹംദുലില്ലാ, അങ്ങ് ആവശ്യമായ ഭക്ഷണവും ഭക്ഷണം പാചകം ചെയ്യാനുള്ള സാധനങ്ങളും എത്തിച്ചു കൊടുത്തപ്പോൾ അവര് പറഞ്ഞ ഒരു മറുപടി, നിങ്ങൾ വന്ന് കാര്യാന്വേഷണം നടത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല നിങ്ങൾ സഹായിക്കുമെന്ന്. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഉസ്താദുമാരുടെ പ്രവർത്തനങ്ങളെല്ലാം യഥാർത്ഥ ഈമാനിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്നുള്ള ആളുകളാണ്. വടക്കേ അറ്റത്ത് വന്നൊരു പ്രയാസം കണ്ടപ്പോൾ നിങ്ങളെല്ലാം ഇതിൽ ഇടപെട്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ സന്തോഷിപ്പിച്ചത് അവിടെയുള്ള ദുആണ്, അവരുടെ പ്രാർത്ഥനയാണ്. ഇതുപോലെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലും മറുനാട്ടിലുമെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരെയെല്ലാം വേണ്ട പോലെ ആശ്വസിപ്പിച്ച് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞില്ലേ, വലൗ കുൻത ഫള്ളൻ ഖലീദൽ ഖൽബി ലം ഫള്ളു മിൻ ഹൗലിക صلى الاله على ابن عبد الله ذي خلق بنص الله كان عظيما فضلا غليظا لم يكن بلينا برا رؤوفا مؤمنين رحيما صلوا عليه وسلموا تسليما ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്നതാ ഏറ്റവും വലിയ ഔദാര്യത്തിന്റെ ആരാമമാണ്, വിട്ടുവീഴ്ചയുടെ വിഹായുസാണ്, കൊടുനീതിയുടെ ഉദാഹരണമാണ്. ഒരിക്കൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ വരികയാണ്, ഹബീബായ തങ്ങളോട് പറയുന്നു,
يا رسول الله او حبيبايا തങ്ങളെ അദ്ദേഹം ഇസ്ലാമിൽ വന്ന ആളല്ല ഒരു മുസ്ലിമായ മനുഷ്യനാണ് വന്നിട്ട് പറഞ്ഞു എനിക്ക് തരണേ എനിക്ക് വല്ലതും തരണേ നബി തങ്ങളോ ما قال لا قط إلا في تشهده لولا التشهد كانت لا أوه نعمو അവിടെ ജീവിതത്തിൽ ചോദിച്ച ഒരാളോട് ഇല്ല എന്ന് പറഞ്ഞ പരിചയം നബിതങ്ങൾക്കില്ല വജൂദുക കറം ഹേ ഷഹേ ബതഹ തേരാ നഹി സുൻതാഹി നഹി മാംഗനെ വാല തേരാ ചോദിച്ചവരോട് ഇല്ലെന്ന് പറഞ്ഞൊരു പരിചയം നബിതങ്ങൾക്കില്ല തങ്ങൾ കൊടുത്തു അയാൾ പറഞ്ഞു ഇനിയും വേണം പിന്നെയും കൊടുത്തു ഇനിയും വേണം പിന്നെയും കൊടുത്തു അപ്പത്തന്നെ സ്വഹാബത്തിന് ചൊടിച്ചിട്ടുണ്ട് ഇയാൾ എന്താ മുത്തനബി തങ്ങളോട് ചോദിച്ച് വിഷമിപ്പിക്കുന്നത് തങ്ങൾ കൊടുക്കണ്ടല്ലോ പിന്നെയും വിഷമിപ്പിക്കുന്നത് എന്താ പിന്നെയും അയാൾ പറഞ്ഞപ്പോ തങ്ങളുടെ കയ്യിലില്ല പക്ഷേ കൊടുക്കാൻ കൊടുക്കാതിരിക്കാനും കഴിയുന്നില്ല അദ്ദേഹത്തെ കൂട്ടി വീട്ടിൽ കൊണ്ടുപോയി ഇമാം ബുഖാരി തന്നെ പഠിപ്പിച്ച കാര്യമാണിത് വീട്ടിൽ കൊണ്ടുചെന്നു കൊടുക്കാവുന്നതെല്ലാം കൊടുത്തു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്ന കാജിദൽ തവാക് മൽത വഹസംത യ തങ്ങളെ നല്ല നിലക്ക് ചെയ്തിട്ടുണ്ട് അവിടുന്ന് മാന്യമായി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകാനിറങ്ങിയപ്പോ നബി തങ്ങൾ പറഞ്ഞു മോനെ നീ നല്ല നിലക്കാണ് പോകുന്നത് എന്നുള്ളത് എന്റെ കൂട്ടുകാരായ സ്വഹാബത്തിന് അറിയില്ല അതുകൊണ്ട് അവരുടെ മുന്നിൽ നിന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കണം ഈ വാക്ക് എന്നാ പിന്നെ അവർക്ക് നിന്നോടുള്ള വിഷമം അങ്ങ് മാറിക്കിട്ടും നോക്കൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കാരുണ്യം അദ്ദേഹം അവരുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എനിക്ക് എല്ലാ നിലക്കും നൽകിയിട്ടുണ്ട് ഞാൻ സന്തുഷ്ടനാണ് അത് കഴിഞ്ഞ് തിരിച്ചു നടന്നപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ആലോചന ഒരവിശ്വാസിയായ ഞാൻ വന്നപ്പോൾ എനിക്കിതെല്ലാം തന്നല്ലോ എന്നിട്ട് എന്നെ ആരും വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് ചിന്തിച്ചല്ലോ അങ്ങനെയുള്ള ആ ശ്രേഷ്ഠ പ്രവാചകരെ എങ്ങനെയാണ് ഞാൻ അംഗീകരിക്കാതിരിക്കുക ഉടനെ അദ്ദേഹം മടങ്ങി വന്നുകൊണ്ട് പറയുകയാണ് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുല്ലാഹ് ഓ ഹബീബായ നബിയേ അവിടുന്ന് ലോകത്തിന്റെ പ്രവാചകരാണ് അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല പ്രിയമുള്ളവരെ ഇതല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്ന കാരുണ്യ രീതി ഞാൻ നിർത്തുകയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിച്ചാൽ കബസാത്തും മിൻ ഒരു നുബുവ എന്ന ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കബസാത്തും മിൻ ഹയാത്തിർ റസൂൽ എന്ന ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് വായിക്കാം പല മുഫസ്സിറുകളും ഉദ്ധരിച്ച ഒരു സംഭവമാണ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഒരു ദിവസം ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ് അതാ ചരിത്രത്തിന്റെ പശ്ചാത്തലം ഇമാമീങ്ങൾ രേഖപ്പെടുത്തുകയാണ് അല്ലാ അല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോളല്ലേ ഫാത്തിമ ബീവി ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളല്ലേ ഹസനൈനി ആ ഹസനൈനിയുടെ ഉപ്പയല്ലേ അലിയുനിൽ മുർത്തദ ഈ നാലു പേരും അതാ പിന്നീട് വീട്ടിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഒരു കൂട്ടുകാരിയുണ്ട് ഇവരഞ്ചു പേരും കൂടി കഴിയുകയാണ് അപ്പോഴാണേ ഹസനൈനിക്ക് സുഖമില്ല അഥവാ അലി റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾക്ക് നല്ല പനിയാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അല്ലയോ അലിയാരെന്നവരെ മൂന്ന് ദിവസം തുടർച്ചയായി ദുആ ചെയ്തു നോമ്പെടുത്തിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ ശിഫയാക്കി തരും വിഷമം മാറ്റിത്തരും അങ്ങനെ മൂന്ന് ദിവസത്തെ നോമ്പ് നേർച്ചയാക്കി ഒന്നാമത്തെ നോമ്പിനു വേണ്ടി നീയത്ത് ചെയ്യുകയാണ്
രാത്രിയായപ്പോൾ അത്താഴം കഴിക്കാൻ വീട്ടിലൊന്നുമില്ല. വെള്ളം കുടിച്ച് കിടന്നു. രാവിലെ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു അലിയാർ തങ്ങളോട്, അല്ലയോ അലിയാർ എന്നവരെ, ഇന്നാലിന്ന വീട്ടിൽ കിടക്കയുണ്ടാക്കുന്ന പണിയുണ്ടല്ലോ, അവിടുന്ന് ഉന്നം വാങ്ങിക്കൊണ്ടുവന്നാൽ, പഞ്ഞി വാങ്ങിക്കൊണ്ടുവന്നാൽ അതിന്റെ പൊടി തട്ടി ഞാൻ വൃത്തിയാക്കാം. കൂലിയായി കിട്ടുന്ന ഗോതമ്പ് കൊണ്ട് നമുക്ക് റൊട്ടിയുണ്ടാക്കാം. ശരി, അലിയാരിതങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹാ കൊണ്ടുവന്ന പഞ്ഞി മൂന്ന് ഭാഗമാക്കി മാറ്റി, കൊണ്ടുവന്ന ഗോതമ്പ് മൂന്ന് ഭാഗമാക്കി മാറ്റി, ഒരു കൂന പഞ്ഞിയെടുത്ത് പൊടി തട്ടി റെഡിയാക്കി. അപ്പോൾ ഒരു കൂന ഗോതമ്പ് റെഡിയായല്ലോ, അതിന്റെ ഉമിയും തവിടുമൊക്കെ കളഞ്ഞ് റൊട്ടി റെഡിയാക്കി. മഗ്രിബിന്റെ വാങ്കിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അതാ ഒരു വിളിയാളം കേൾക്കുകയാണ്, അന മിസ്കീനും മിം മസാകീനിൽ മുസ്ലിമീൻ ഫാത്തിമൂനീ യാഹ്ല ബൈത്തി റസൂലില്ലാഹ്. ഓ നബി കുടുംബമേ, ഞാനൊരു മിസ്കീനാണ്, വല്ലതും തരണേ, വിശക്കുന്നേ. അലിയാര് തങ്ങൾ ഒരു റൊട്ടി എടുത്തു കൊടുത്തു. അദ്ദേഹത്തിന് മതിയായില്ല. ചുരുക്കി പറയാം, ഉണ്ടാക്കി വെച്ച റൊട്ടി അഞ്ചെണ്ണം അവർക്ക് കൊടുത്തു. അന്നും പട്ടിണിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം. പിറ്റേന്ന് നോമ്പാണ്, അവര് വെള്ളം കുടിച്ച് കഴിയുകയാണ്. പിറ്റേ ദിവസവും ഇതുപോലെ പഞ്ഞിയെടുത്ത് പൊടി തട്ടി റെഡിയാക്കി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമേ, ഞാനൊരു ബന്ദിയാണ്, വിശക്കുന്നുണ്ട്, എനിക്ക് വല്ലതും തരണം. അന്നത്തെ റൊട്ടി മുഴുവനും അദ്ദേഹത്തിന് കൊടുത്തു. വീണ്ടും വിശപ്പിലായി. മൂന്നാമത്തെ ദിവസമോ ഞാനൊരു യത്തീമാണ്, എനിക്ക് വല്ലതും തരണേ. അന്നത്തെ റൊട്ടി കൊടുത്തു. ഒന്നാമത്തെ ദിവസം മിസ്കീനിന് കൊടുത്തു, രണ്ടാമത്തെ ദിവസം യത്തീമിന് കൊടുത്തു, മൂന്നാമത്തെ ദിവസം ബന്ദിയായ മനുഷ്യന് കൊടുത്തു. അലി റളിയല്ലാഹുവിന് രണ്ട് മക്കളെയും പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയി. മുത്തുനബി തങ്ങൾ അവിടെയുണ്ട്, വിഷമിച്ചുകൊണ്ട് ചെന്നു. തങ്ങളെ നല്ല വിശപ്പുണ്ട്, മക്കളെയും കൊണ്ടുവന്നതാണ്. അപ്പോഴേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. ഉമ്മമാര് സഹോദരിമാരറിയണം, ഉപ്പമാര് ജ്യേഷ്ഠന്മാര് ശ്രദ്ധയോടെ കേൾക്കണം. പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് അവിടെ ഇറങ്ങിയില്ലേ, يوفون بالنذر ويخافون يوما كان شره مستطيرا ويطعمون الطعام على حبه مسكينا ويتيما واسيرا പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഈ സൂക്തങ്ങൾ ഇറങ്ങുന്നത് മഹാനരായ അലി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ ഈ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് മുഫസ്സിറുകളും ഖബസാത്തും മിൻ ഹയാത്തിർ റസൂലിലും നമ്മൾ വായിക്കുമ്പോൾ, അതാ മഹാന്മാരായ ആളുകൾ, മഹത്തുക്കളായ സ്വഹാബത്തും എന്തിനേറെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബി വസല്ലം തങ്ങൾ അവിടുന്നതാ പാവങ്ങളെ സഹായിക്കാൻ എങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് നമ്മളങ്ങ് കേൾക്കുമ്പോൾ, ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മക്കൾ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓമന മക്കളാണ്
അവര് വിശന്ന് കറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ കഴിയുമ്പോഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബീ വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഒടുക്കാൻ തുണിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, അവിടുന്ന് വല്ലതും തരുമോ നബിയേ, വല്ലതും തരുമോ നബിയേ. പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മക്കൾ അനുഭവിച്ച പ്രയാസത്തിന്റെ വലിപ്പം അറിഞ്ഞിട്ടിരിക്കുകയാണ്. യൂഫൂന ബിന്നദരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ ويطعمون الطعام على حبه مسكينا ويتيما وأسيرا إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا إنا نخاف من ربنا يوما عبوسا قمطريرا. ഈ ആയത്തുകൾ സ്വീകരിച്ചിട്ടിരിക്കുമ്പോഴാണ് ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സന്നിധിയിൽ വന്നുകൊണ്ട് ഒരാൾ പറയുന്നു, ഒടുക്കാൻ തുണിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കയ്യിൽ ക്യാഷില്ല, വല്ലതും തരുമോ. ആരെയും മടക്കിവിട്ട് പരിചയമില്ലാത്ത മുത്തുനബി തങ്ങളുടെ പക്കലൊന്നുമില്ല. എന്നിട്ട് പറഞ്ഞു, എന്റെ മോള് ഫാത്തിമാനോട് ചെന്നിട്ട് പറയൂ, വല്ലതുമുണ്ടെങ്കിൽ തരാൻ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ ചാരയെ ചെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്കൊടുക്കാൻ തുണിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കയ്യിലൊന്നുമില്ല, വല്ലതും തരാൻ ചെന്ന് പറഞ്ഞപ്പോൾ അതാ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു മകളോട് ചോദിക്കാൻ. അപ്പോഴാണ് ഹസനൈനി പുതച്ചു കിടക്കുന്ന ഒരു കരിമ്പടമുണ്ട്, അതെടുത്തിട്ടങ്ങ് പുറത്തേക്ക് കൊടുത്തുവിട്ടു. അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് എനിക്കെങ്ങനെ മതിയാവാനാണ്, എനിക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ, കയ്യിലൊരു ക്യാഷുമില്ലല്ലോ. ഉടനെ ആ വീട്ടിലാകെ ബാക്കിയുള്ളത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഒരാളാണ്, വേറെ ഒന്നുമില്ല. അതെടുത്തങ്ങ് കൊടുത്തുവിടുന്നു. മൂല്യമുള്ളതായി ആ ചെറിയൊരാഭരണമേ ഉള്ളൂ. ഇത് വാങ്ങിയിട്ട് മനുഷ്യൻ മദീനത്തെ പള്ളിയിൽ വന്നിട്ട് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഓ മുത്തുനബി തങ്ങളെ, ഞാൻ ഈ ആഭരണം വിറ്റിട്ട് എന്റെ ആവശ്യം നേടിക്കോട്ടെ നബിയേ. അപ്പോഴാണ് മഅസൂമായ നബി തങ്ങള് സ്വർഗീയ വനിതകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട മുത്തു റസൂലുള്ളാഹ് തങ്ങള് പറയാണ്, എന്റെ ഉമ്മയ്ക്ക് എന്റെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. ആരോടാണ്, ആരാണ് പറയുന്നത് ദുആ ചെയ്യാൻ? മഅസൂമായ മുത്തുനബി തങ്ങളല്ലേ? ആർക്കു വേണ്ടിയാണ്? മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടിയാണ്. ഉമ്മമാരെ, പെങ്ങന്മാരെ,
രക്ഷിതാക്കളെ ഹബീബായ മുത്തുനബിതങ്ങളുടെ ഔദാര്യം ഇങ്ങനെയല്ലേ, നമ്മളും അതിൽ നിന്നല്ലേ പഠിക്കേണ്ടത്. അതുകൊണ്ട് ഉമ്മമാര് സഹോദരിമാര് ആയിരങ്ങളോ ആഭരണങ്ങളോ കഴിയുന്ന നിഅമത്തുകളെല്ലാം ഈ മഹനീയമായ സംരംഭത്തിന് നിങ്ങൾ നൽകണം. വരും ദിവസങ്ങളിലെ വയലുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വേണ്ട എല്ലാ സഹായങ്ങളും നൽകണം. അൽഹംദുലില്ലാ, ഇവിടെ ഈ സംരംഭങ്ങൾക്കെല്ലാം വേണ്ട ഒത്താശകൾ നൽകുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളാണ്. അല്ലാഹു തആല അവർക്കെല്ലാം ഖൈറ് ബർക്കത്ത് നൽകട്ടെ. എല്ലാ സഹോദരങ്ങളും എഴുന്നേറ്റ് അടുത്തേക്ക് വന്നാൽ ഞാനിതാ സംസാരിച്ച് നിങ്ങളോട് പറഞ്ഞു നിർത്തുകയാണ്.